സ്വർണം വെള്ളി ആഭരണങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഗുരു ജുവലറി. ജനറാളും നമ്മുടെ മുൻ മൃഗാരിയുമായിരുന്ന ബഹുമാനപ്പെട്ട മണി പെരിലച്ചൻ കൂടിയിരുന്ന എല്ലാവരുടെയും പേരിൽ ഹൃദയം നന്ദി. ജോസഫ് ഇടവകയുടെ പ്രവർത്തിച്ചിരുന്ന മിഷൻ റോഡ് മാർഗം കൂടുതൽ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ യേശുപിതാവിന്റെ തിരുസ്വരൂപം സൃഷ്ടിക്കുവാൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിന് കാരണഭൂതരായിട്ടുള്ളവരെല്ലാം പ്രത്യേകമായിട്ട് നന്ദിയോട് ഓർക്കാൻ സാധിച്ചത് വലിയ അനുഗ്രഹമായിട്ട് കരുതുകയാണ്. ഇപ്പോൾ യേശുപിതാവിന്റെ ജപമാല പ്രാർത്ഥന നമ്മളെല്ലാവരും ഇരുന്നുകൊണ്ട് ജപമാല ബഹുമാനപ്പെട്ട പ്രിയോരച്ചനും അതുപോലെ രാഹുൽ ദാസത്തിലുള്ള അച്ഛന്മാർക്കും ഇവിടെ നമ്മുടെ ഊട്ടുനേർച്ച ഈ മകളും ഉള്ളൊരുക്കി പ്രാർത്ഥിക്കണം. അതോടൊപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രത്യേക വ്യക്തിപരമായ കുടുംബത്തിന്റെ നിയോഗങ്ങളുമെല്ലാം സമർപ്പിച്ച ഇരു സ്ഥലങ്ങളിൽ നിന്ന് കുട്ടികളാരും എഴുന്നേറ്റ് നിൽക്കുവാൻ പാടില്ല. ഉടൻ തന്നെ പ്രാർത്ഥന ആരംഭിക്കുക സംജാതമാക്കാം. ദൈവത്തെ നമുക്ക് വിളിച്ച് പ്രാർത്ഥിക്കാം. ഈ മനുഷ്യരുടെ നിന്ന് മൂന്നാം നാളുകൾക്ക് സ്വർഗത്തിലേക്ക് എഴുന്നള്ളിയിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മനുഷ്യരെയും വിധിക്കുവാൻ